കൈർമയാ സഹ യോദ്ധവ്യമസ്മിൻ രണസമുദ്യമേ. ഹരേ കൃഷ്ണ. 3 മണിയായി. നമുക്കിനി മാതാജി കയറിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ടാക്കിക്കോളൂ കേട്ടാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദയാ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. സൗണ്ട് ക്ലിയർ അല്ലേ മാതാജി? സൗണ്ട് ക്ലിയർ ആണ്. കോ ഹോസ്റ്റ് ആക്കിയിട്ടില്ല മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 1-ാം അധ്യായം കഴിഞ്ഞു അല്ലേ? കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം നമ്മൾ കണ്ടു. അർജുനൻ യുദ്ധക്കളത്തിൽ നിരന്ന് നിൽക്കണ ആ ബന്ധുക്കളെയൊക്കെ കണ്ടിട്ട് അർജുനനില് അനുകമ്പ ഉണ്ടാവുകയാണ്. അനുകമ്പ കൊണ്ട് വിവശനായി അല്ലേ അർജുനൻ. എന്നിട്ട് യുദ്ധം ചെയ്യണില്ല എന്ന് പറഞ്ഞു. 5 കാരണങ്ങൾ കൊണ്ടാണ്: മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവം, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അങ്ങനെ വിവശനായിട്ടുള്ള അർജുനൻ വില്ലും ശരവും താഴെ വെച്ചിട്ട് തേർത്തട്ടിൽ ഇരുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഇരു സൈന്യങ്ങളും യുദ്ധക്കളത്തിൽ അണിനിരന്ന് യുദ്ധത്തിന് തയ്യാറായി. അർജുനന്റെ സംശയങ്ങളാണ് പിന്നെ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങള് അർജുനൻ വിശദീകരിച്ചു. മൃദുല ഹൃദയത്വം, താൻ കൊല്ലാൻ പോകുന്നവരോട് അർജുനന് അഗാധമായ അനുകമ്പയുണ്ട്. അവൻ തൻ്റെ പ്രിയപ്പെട്ടവരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല. ആസ്വാദനം, അർജുനന് അറിയാമായിരുന്നു തൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവൻ പണയം വെച്ച് ലഭിക്കുന്ന രാജ്യം തനിക്ക് ആസ്വദിക്കാനാവില്ല. കുടുംബത്തിന്റെ നാശം, പാപകർമ്മത്തിന്റെ ഭയവും തീരുമാനമില്ലായ്മ. ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് പകരം അർജുനൻ തൻ്റെ കടമ നിർവഹിക്കാനുള്ള സന്നദ്ധതയില്ലായ്മയെ ന്യായീകരിക്കാൻ ആഗ്രഹിക്കുന്നു.
അർജുനന്റെ ന്യായീകരണത്തിന്റെ ഫലം എന്താണെന്ന് അടുത്തതില്. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അത്രയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇനി ഈ അധ്യായം, 2-ാം അധ്യായം പ്രധാനപ്പെട്ട അധ്യായം തന്നെയാണ്. അതിലെന്തൊക്കെയാണ് നോക്കണത്? ക്ഷത്രിയ വീര്യം നശിച്ചിട്ടുള്ള അർജുനൻ ധർമ്മം എന്ത് അധർമ്മം എന്ത് എന്നറിയാതെ വന്ന വേളയില് ഭഗവാനില് ശരണാഗതി അടയുന്നുണ്ട്. ഭഗവാൻ ഇവിടെ ആത്മതത്വം ഉപദേശിക്കുകയാണ് അർജുനന്. നശ്വരമായിട്ടുള്ള ശരീരാണ് അല്ലെ, നമ്മൾ പഠിച്ചു 1-ാമത്തെ ലെവലില്. നശിച്ചു പോണ ശരീരം, ശാശ്വതനായിട്ടുള്ള ആത്മാവ്, നാശയില്ല ആത്മാവിന്. അത് തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം വിവരിച്ചുകൊണ്ടാണ് ഭഗവാൻ ഉപദേശങ്ങൾ ആരംഭിക്കണത്. അതില് പുനർജന്മം എന്ന പ്രക്രിയ, പിന്നെ ഭഗവത് പ്രീതിക്കായിട്ട് നിസ്വാർത്ഥ സേവനം എങ്ങനെ വേണം ചെയ്യാം, പിന്നെ ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളിന്റെ സവിശേഷതകൾ എന്തൊക്കെ, ഇതെല്ലാം ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അർജുനനെ ബുദ്ധിയോഗത്തിലേക്ക് അഥവാ ഭക്തിയോഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആത്മാവിനെയും ശരീരത്തിനെയും ഒക്കെ അപഗ്രഥിച്ചിട്ട് ഭഗവാൻ വിവരിച്ചത്. ഈ അധ്യായത്തില് കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എല്ലാം വരുന്നുണ്ട്. നമ്മളിത് വിശദമായിട്ട് നമുക്ക് പഠിക്കേണ്ടതാണ്. എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കണം. അറിയാത്തത് അപ്പോഴപ്പോ ചോദിക്കണം. കൂടുതൽ സംശയങ്ങളാണ് 2-ാം അധ്യായത്തിൽ 1 തൊട്ട് 10 ശ്ലോകം വരെ. സൈന്യത്തെ നിരീക്ഷിക്കുന്നതിലൂടെ അർജുനന്റെ നിരാശയാണ് കാണിക്കുന്നത്. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. അധ്യായം 2, 1-ാമത്തെ ശ്ലോകം സഞ്ജയനാണ് പറയുന്നത്. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടമശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിതം വാക്യമുവാച മധുസൂദന. അപ്പൊ സഞ്ജയൻ പറയാണ്, അങ്ങനെ കരുണ കൊണ്ട് വിവശനായിട്ടുള്ള, അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായിട്ടുള്ള അർജുനനെ നോക്കിയിട്ട് മധുസൂദനൻ പറയാണ്, ഭഗവാൻ, ഈ ഭൗതികമായിട്ടുള്ള അനുകമ്പ, വിലാപം, കണ്ണുനീര്, ഇതൊക്കെ നിനക്ക് ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനം കൊണ്ട് വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ അർജുനനെ എവിടെയാണ് കരുണ കാണിക്കേണ്ടത് എന്ന് നിനക്ക് അറിയണില്ല എന്നാണ് പറയണത്. ഇപ്പൊ ഒരാള് കടലില് വീണ ഒരാളുടെ പുറംചട്ട അല്ലല്ലോ രക്ഷിക്കേണ്ടത്, അയാളുടെ ഉടുപ്പല്ല രക്ഷിക്കേണ്ടത്, അയാളെയാണ് രക്ഷിക്കേണ്ടത്. അതേപോലെ ആത്മാവിനെയാണ് നോക്കേണ്ടത്, അല്ലാണ്ട് ജഡശരീരത്തിനെ അല്ല നമ്മള് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾക്ക് സ്വന്തം ധാരണ അനുസരിച്ചിട്ട് നിരീക്ഷിക്കുന്നത് പലപ്പോഴും നിരാശയിലേക്ക് നയിക്കുന്നു. തെറ്റായ സ്ഥാനത്ത് ശ്രദ്ധയും അശ്രദ്ധയും, ശ്രദ്ധക്കുറവുണ്ട്, അവഗണനയുടെ പ്രവൃത്തി. അപ്പൊ നമ്മള് മനുഷ്യൻ എന്ന് പറഞ്ഞാല് 4 തരം ന്യൂനതകളുണ്ട് മനുഷ്യർക്ക്, ജീവാത്മാക്കൾക്ക്. അത് ഒന്നാമത്തെ, സാധാരണക്കാരന് എന്തായാലും തെറ്റ് പറ്റും. പിന്നെ അയാള് നിസ്സംശയം ഗ്രസ്തനാണ്, മായയ്ക്ക് അധീനനാണ് മനുഷ്യര്. അയാൾക്ക് മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണതയുണ്ട്. അതുപോലെ ഇന്ദ്രിയങ്ങളുടെ അപൂർണത കാരണം അയാൾ പരിമിതനാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നും പൂർണ്ണങ്ങളല്ല എന്നാണ്. അങ്ങനെ 4 തരം ന്യൂനതകള് ഉണ്ട്. 2-ാമത്തെ ശ്ലോകം ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യമകീർത്തികരമർജുന. ഭഗവാൻ പറയാണ്, അർജുനനെ അങ്ങ് പിടിച്ചു കുലുക്കുകയാണ് ചെയ്യണേ ഭഗവാൻ. പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകത്തിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക എന്ന് ഭഗവാൻ പറയാണ്. നമ്മൾ മുൻ പരീക്ഷകളിലൊക്കെ നല്ല തിളങ്ങണ കുട്ടിയാണ്, നല്ല മാർക്ക് മേടിച്ച ഒരു കുട്ടിയാണ്. 10ാം ക്ലാസ്സിലെ ഫൈനൽ പരീക്ഷ എത്തിയപ്പോ ആകെ വിവശനായിട്ട് മാതാപിതാക്കളോട് പറയാണ്, പഠിച്ചതൊക്കെ മറന്നു പോണു, എനിക്ക് ഒന്നും എഴുതാൻ സാധിക്കണില്ല എന്ന് തോന്നുന്നു എന്നൊക്കെ പറയാണ്. അപ്പൊ മാതാപിതാക്കൾ എന്താ ചെയ്യുക? ആ കുട്ടിയെ ഒന്ന് പിടിച്ചുണർത്തും അല്ലെ. ഇത്രയും നാള് നല്ല മാർക്ക് വാങ്ങിയതല്ലേ, നിനക്ക് പറ്റും, നിന്നെ കൊണ്ട് സാധിക്കും
എന്ന് പറയുമ്പോ തന്നെ ആ കുട്ടിയുടെ വിഷാദമൊക്കെ മാറുകയാണ് അല്ലെ. ഇതുപോലെ മനഃശാസ്ത്രപരമായിട്ട് ഭഗവാൻ അർജുനനോട് പറയാണ്, നിനക്ക് എങ്ങനെ ഈ ശ്രേഷ്ഠമല്ലാത്ത കാര്യം, ഈ ദുഷ്കീർത്തികരമായത് നിനക്ക് എങ്ങനെ തോന്നി? അതൊരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ഭഗവാന്റെ. അപ്പൊ ഇത്രയും നാള് എല്ലാവരും നിന്നെ വാഴ്ത്തി, ഇപ്പോള് നീ ഭീരുവാണോ? ഞാൻ അറിയുന്ന അർജുനൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് കുലുക്കി ഉണർത്തുകയാണ് ഭഗവാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനും കൃഷ്ണനും ഒന്ന് തന്നെയാകയാൽ ഭഗവത്ഗീതയിലെങ്ങും അദ്ദേഹത്തെ ഭഗവാൻ എന്ന് ഘോഷിക്കുന്നുണ്ട്. നമ്മളിപ്പോ പറഞ്ഞു 3 തരത്തില് സാക്ഷാത്കരിക്കാൻ സാധിക്കും അല്ലെ പരമസത്യത്തിനെ. വദന്തിത തത്വവിദസ്തത്വം ജ്ഞാനമദ്വയം ഭ്രമേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ. ബ്രഹ്മമായിട്ട് പരമാത്മാവായിട്ട് അതിലും കേമമായിട്ട് ഭഗവാൻ എന്നുള്ള സാക്ഷാത്കാരം അല്ലെ. ഭഗവാനെ പരമസത്യത്തിനെ 3 തരത്തില് സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. പരമസത്യത്തെ അറിയുന്നവര് അതിനെ സമാനമായിട്ടുള്ള 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. സൂര്യപ്രകാശം, ഉപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിച്ചു. അതൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ കണ്ടതാണ് അല്ലെ. അപ്പൊ ഇവയെല്ലാം ഈ 3ഉം അഭേദ്യമായിട്ട് കൂടി ചേർന്ന് കിടക്കുകയാണ്. എങ്കിലും ഈ വ്യത്യസ്ത വശങ്ങളെ പറ്റി പഠിക്കുന്നവരെ ഒരേ വകുപ്പിലൊന്നും പെടുത്താൻ സാധിക്കില്ല. ബ്രഹ്മത്തിനെ സാക്ഷാത്കരിച്ച് ആശ്രയിച്ച് ആരാധിക്കുന്നവര് സ്ലോവിലാണ് ഭഗവത് സാക്ഷാത്കാരം അവർക്ക് കിട്ടുക അല്ലെ. ഭഗവാനെ വ്യക്തി രൂപത്തില് ആരാധിക്കുന്നവർക്കാണ് എളുപ്പമായിട്ടുള്ളത് അല്ലെ. ഭക്തിമാർഗം, ഭക്തിയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠം, ഏറ്റവും എളുപ്പം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ വേദവ്യാസന്റെ പിതാവും പ്രാമാണികനുമായിട്ടുള്ള ആ പരാശര മുനി ഭഗവാൻ എന്ന സംസ്കൃത വാക്കിനെ നിർവചിച്ചത് ഇങ്ങനെയാണ്. 6 ഗുണങ്ങള് അല്ലെ, സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ 6ഉം പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്ന പരമപുരുഷൻ, അതാണ് ഭഗവാൻ എന്ന്. അപ്പൊ കൃഷ്ണനേക്കാള് ഉത്കൃഷ്ടരായിട്ട് ആരുമില്ല, അദ്ദേഹത്തിന് തുല്യരായിട്ടും മറ്റാരുമില്ല. ഗോവിന്ദ എന്ന ആ ആദി ഭഗവാനാണ് കൃഷ്ണൻ. സർവകാരണങ്ങൾക്കും കാരണം. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. നമുക്കറിയാം അല്ലെ ബ്രഹ്മസംഹിതയില്. ഭാഗവതത്തിലും പരമപുരുഷന്റെ വിവിധ അവതാരങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. വിവിധ അവതാരങ്ങളും പുരുഷ ആവിർഭാവ കൃഷ്ണനെ ആദിപുരുഷനായി ഭഗവാനായിട്ട് വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഏതേ ചാംശകലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരിവ്യാകുലം ലോകം ഹൃദയന്തി യുഗേ യുഗേ. അവതാരങ്ങള് ഈ കാണുന്നതൊക്കെ പരമപുരുഷന്റെ പൂർണ്ണ അവതാരങ്ങളോ അംശാവതാരങ്ങളോ മാത്രമാണ്. കൃഷ്ണനോ സർവ ഉത്കൃഷ്ടനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. ഭാഗവതം 1:3-28 പറയുന്നുണ്ട്. 3-ാമത്തെ ശ്ലോകം. ക്ലൈബ്യം ആസ്മഗമപാർത്ഥാനൈതത്തൊയുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരം തപ. അഭിമാനക്ഷതമേൽപ്പിക്കുന്ന തരത്തില് ഭഗവാൻ പറയാണ് അർജുനനോട്, ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ, ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കൂ എന്നാണ് പറയണേ. ഭഗവാൻ ഇവിടെ പറയാണ്, ഈ മേന്മകള് ഒക്കെ ഉണ്ട് നിനക്ക്. നീ ധനുർധരനാണ്, വില്ലാളി വീരനാണ്. അങ്ങനെയുള്ള നീയെ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ അത് ദുഷ്കീർത്തികരമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഈ മനോഭാവം, ഇപ്പോഴത്തെ ഈ വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, അത് അർജുനന്റെ വ്യക്തിപ്രഭാവത്തിന് യോജിച്ചതല്ല എന്ന് കൃഷ്ണൻ പറയാണ്. ബഹുമാന്യനായ ഭീഷ്മരോടും മറ്റു ബന്ധുക്കളോടും ഒക്കെയുള്ള ആ മഹത്വപൂർണമായിട്ടുള്ള സമീപന രീതി മുൻനിർത്തിയാണ്. ഹരേ കൃഷ്ണ.
മ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. ഇങ്ങനെ പിന്മാറുന്നതെന്ന് അർജുനൻ പറയാണ്. പൂജനീയരായവരെയൊക്കെ വധിക്കാൻ എനിക്ക് പ്രയാസമുണ്ട് എന്നാണ് അർജുനൻ ന്യായീകരിക്കണത്. പക്ഷേ കൃഷ്ണൻ ഇത്തരം മഹാമനസ്കതയെ വെറും ഹൃദയ ദൗർബല്യമായിട്ടാണ് കരുതുന്നത്. അപ്പൊ ഇത്തരം മഹാമനസ്കത പ്രാമാണികന്മാരൊന്നും അംഗീകരിച്ചു തരില്ല എന്നാണ് ഇവിടെ പറയണേ. അതായത് നീ ഭീരു എന്ന് വിളിക്കപ്പെടുകയുള്ളൂ, അതല്ലാതെ നിന്റെ ആ മഹത്വമാണ്, അത് നിന്റെ മഹാമനസ്കതയാണ് എന്നൊന്നും ലോകം കണക്കാക്കില്ല എന്നും പറയാണ്. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന യേശുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന എന്ന് പറഞ്ഞ്, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? ബഹുമാന്യരാണ് അല്ലെ ഭീഷ്മ പിതാമഹൻ, ദ്രോണാചാര്യരെയും പോലെയുള്ള ഗുരുജനങ്ങളെ എന്നെന്നും പൂജനീയർ തന്നെയാണ്. ഇങ്ങോട്ട് എതിർത്താൽ പോലും അവരെ തിരിച്ചടിക്കാൻ പാടില്ല. അങ്ങനെ തന്റെ പിതാമഹനായിട്ടുള്ള ഇപ്പൊ കൃഷ്ണനോട് പറയാണ്, അങ്ങയുടെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനനെയോ ഗുരുവായിട്ടുള്ള സാന്ദീപനി മുനിയെയോ ഒക്കെ എതിർക്കാൻ പറഞ്ഞ കൃഷ്ണൻ അതിന് തയ്യാറാവോ? ആരും തയ്യാറാവില്ല. ഗുരുവിനെയോ പിതാമഹനെയോ ഒക്കെ അല്ലെ, ബഹുമാന്യരും പൂജനീയവരുമായവരെ എതിർക്കുന്നത് പാപമല്ലേ? അപ്പോ അതൊക്കെയാണ് വാദമുഖങ്ങള് അർജുനൻ ഇവിടെ ഉന്നയിക്കുന്നത്. 5ാമത്തെ ശ്ലോകം. ഗുരുന ഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരുനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രതിത്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമാവും. അപ്പോ ശ്രേയസ്സിന് 2 മാർഗങ്ങളാണ് നമുക്ക് മുക്തിപ്രദമായിട്ടുള്ളത്. ശ്രേയോ മാർഗം, അതുപോലെ പ്രേയോ മാർഗം. അപ്പോ അതില് ശ്രേയോ മാർഗം എന്ന് പറഞ്ഞ ഭഗവത് സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ സ്മരിച്ചു കൊണ്ടിട്ട് ജീവിക്കുക, അതാണ്. പ്രേയോ മാർഗം എന്ന് പറഞ്ഞാല് ഭഗവാനെ ആശ്രയിക്കുന്നത് വെറും ഭൗതിക സുഖത്തിനു വേണ്ടിയിട്ട് ആശ്രയിച്ചിട്ട് ജീവിച്ചു പോകുന്നത്, അത് പ്രേയോ മാർഗം. അങ്ങനെ അപ്പൊ വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായിട്ടുള്ള ഒരു ഗുരുവിനെ ഉപേക്ഷിക്കാം എന്നുണ്ട്. ഇപ്പൊ ഭീഷ്മരും ദ്രോണരും ഒക്കെ ഈ ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചത് കൊണ്ടാണ് ഇപ്പൊ അവരുടെ പക്ഷത്ത് ചേർന്ന് നിൽക്കാൻ, അവരെ സപ്പോർട്ട് ചെയ്യാൻ കാരണമാവുന്നത് അല്ലേ? അപ്പൊ എങ്കിലും ഗുരു എപ്പോഴും ഏത് സാഹചര്യത്തിലാണെങ്കിലും ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തിയവരാണെങ്കിൽ പോലും അവരുന്നതര് തന്നെയാണ്. അവരെ വധിച്ചിട്ട് നേടുന്ന ഭൗതിക സുഖങ്ങൾക്ക് രക്തക്കറ പുരണ്ടതായിരിക്കും എന്ന്. അപ്പോ അതുകൊണ്ട് തന്നെ ആ ബഹുമാന്യത അവർക്ക് എപ്പോഴും കൊടുക്കാൻ അർജുനൻ തയ്യാറാവുകയാണ്. മകധരന്നോഗരീയോ യദ്വാ ജയേമയതിവാനോ ജയേയു യാനേവ ഹത്വാ ന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേഥാർത്ഥരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അർജുനന് ടോട്ടലി വിരക്തി വരികയാണ് ഇവിടെ ഉണ്ടാവണേ. യുദ്ധം ചെയ്യുക ക്ഷത്രിയരുടെ കടമയാണ്. എന്നാലും യുദ്ധത്തിന് ഇറങ്ങിയിട്ട് അനാവശ്യമായിട്ട് ഈ ഹിംസ അത് വേണോ? അതിലും ഭേദം പിന്മാറി ഭിക്ഷയാചിച്ച് ജീവിക്കുന്നതല്ലേ എന്ന രണ്ടും തീരുമാനം എടുക്കാൻ അർജുനന് സാധിക്കുന്നില്ല. അങ്ങനെ ചെയ്താൽ പോരെ എന്നൊക്കെ ഇങ്ങനെ തോന്നാണ്. അപ്പോ എന്തായാലും ധർമ്മം ഇവര് പാണ്ഡവപക്ഷത്ത് ആണ്. അതുകൊണ്ട് അവര് വിജയികളായാൽ തന്നെ പിന്നെ ധൃതരാഷ്ട്രപുത്രന്മാരെ ഒക്കെ പോരില് അവരൊക്കെ മരിക്കുമല്ലേ, വധിക്കപ്പെടും. അങ്ങനെ മരിച്ചതിന് ശേഷം ഈ ജീവിതം പിന്നെ ദുസ്സഹമായിട്ട് തീരും. അപ്പോ അത് മറ്റൊരു തരത്തിലെ പരാജയം തന്നെ ആയിരിക്കില്ലേ എന്നൊക്കെയാണ് അർജുനന്റെ നിഗമനങ്ങള്. അപ്പോ അർജുനൻ ഒരു പരമ ഭാഗവതനാണ് അല്ലെ, ഭഗവത് ഭക്തനാണ്, വിവേകശാലിയാണ്.
എല്ലാം ഇന്ദ്രിയങ്ങളും ഒക്കെ അടക്കം ചെയ്ത ആളാണ്. അപ്പോ രാജകുടുംബത്തിൽ പിറന്നതാണ്. എന്നിട്ടും പറയാണ് ഭിക്ഷാടനം എടുത്തിട്ട് ഞാൻ ഭിക്ഷ ചെയ്തിട്ട് ഞാൻ ജീവിച്ചോളാം. അപ്പോ ആ നിസ്സംഗ ഭാവാണ്. എനിക്ക് ആസ്തികളിലോ ധനത്തിലോ ഒന്നിലും എനിക്ക് താല്പര്യമില്ല എന്നാണ്. അപ്പൊ ധർമ്മനിഷ്ഠനായ ഒരു ഭക്തനായതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത്. ഇന്ദ്രിയ നിയന്ത്രണമില്ലാത്തവർക്ക് വിജ്ഞാന മേഖലയിലേക്കൊന്നും ഉയരാൻ കഴിയില്ല. ജ്ഞാനവും ഭക്തിയും ഇല്ലാതെ ആർക്കും മുക്തി നേടാനും സാധിക്കില്ല. അപ്പൊ ഭൗതിക ബന്ധങ്ങളിലൊക്കെയുള്ള മഹത്തായ ഗുണവിശേഷങ്ങളിലും ഉപരി ഈ വക ഗുണങ്ങൾ കൊണ്ട് അർജുനൻ യോഗ്യൻ തന്നെയാണ്. കൗരവരോട് പ്രതികാരം ചെയ്യണമെന്ന് തന്നെയാണ് അർജുനൻ വനവാസ കാലത്തൊക്കെ തീരുമാനിച്ചിരുന്നത്, അല്ലെ? യുദ്ധം ചെയ്യാൻ വന്നതും വളരെ ഉത്സാഹഭരിതനായിട്ട് തന്നെയായിരുന്നു. പക്ഷേ അവരെ മുഴുവനും വധിക്കണമല്ലോ എന്നോർത്തപ്പോ ഇപ്പോ ആ യുദ്ധത്തിന്റെ ആ സന്നിഗ്ധ ഘട്ടത്തില് പിന്മാറ്റത്തിന് ആണ് പോകുന്നത്. ഇനി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകാണ് കാണാൻ പോകുന്നത്. 7ാമത്തെ ശ്ലോകം. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേത യേശ്രേയസ്യാം നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ദയവായി ഉപദേശം തന്നാലും എന്നാണ് ഭഗവാൻ. ഒരു വ്യക്തിക്ക് ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിയുന്ന വിശ്വാസ്യനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരു ആവശ്യമാണ്. വിവർത്തനത്തില് പ്രഭുപാദ് പറയുന്നുണ്ട്, ആരും കൊളുത്താതെ തന്നെ ആളിക്കത്തുന്ന കാട്ടുതീ പോലെയാണ് ജീവിത പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ ഈ വക വിഭ്രാന്തികള് വന്നു ചേരുകയാണ്. ആ സമയത്ത് സംഭ്രാന്തരാണ് സമയത്ത് ശാസ്ത്ര സമ്മതമായിട്ടുള്ള ഒരു പരിഹാരം അത് ഗുരു തരും. അപ്പോ മനുഷ്യ ജന്മം എന്ന് പറഞ്ഞാല് അത് അമൂല്യ സ്വത്താണ്, അല്ലേ? ശ്രേഷ്ഠമായതാണ് മനുഷ്യജന്മം. ഭഗവാനെ മനസ്സിലാക്കാൻ മനുഷ്യനല്ലേ സാധിക്കുള്ളൂ. അപ്പോ നമുക്ക് കൈവന്നിട്ടുള്ള ഈ അവസരം നമ്മൾ വേണ്ട വിധം ഉപയോഗിക്കണം. അർജുനൻ ഇവിടെ ജീവിതത്തിലെ ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് തന്റെ ജ്ഞാനം കൊണ്ടാവില്ല എന്ന് മനസ്സിലാക്കുകയാണ്. ആ സമയത്ത് ഭഗവാനില് ശരണാഗതി അടയുക. ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാനാണ്, എങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി നീ ദുഃഖിക്കുകയാണ് ചെയ്യണത്. നീയും ഞാനും ഒക്കെ എല്ലാ കാലവും ഉണ്ടായിരുന്നു. ഇക്കാണുന്ന രാജാക്കന്മാരും ആരും ഇല്ലാതാവുകയില്ല എന്നൊക്കെ പറഞ്ഞ് ഇനി വരുന്ന ശ്ലോകങ്ങളില് സമാധാനിപ്പിക്കുന്നതാണ്. അപ്പോ പ്രകൃത്യാ തന്നെ ഭൗതിക കർമ്മങ്ങളൊക്കെ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഓരോ അടിവെപ്പിലും ആശങ്കയ്ക്ക് അവസരമുണ്ട്. അപ്പോ എപ്പോഴും നമ്മള് ഓരോ സംഭ്രാന്തികൾ ഉണ്ടാവുമ്പോഴും അതൊക്കെ നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും ഓരോ ക്ലേശങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോഴൊക്കെയും നമ്മള് ഗുരുവിന്റെ ആ ശരണാഗതി അടഞ്ഞാല് ഗുരു ഒരു ശാസ്ത്രസമ്മതമായ ഒരു പരിഹാരം അതിന് കണ്ടെത്തി തരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ ജീവിതം, മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാല് ഒരു ചന്ദനത്തിന്റെ തടിക്കഷ്ണം എങ്ങനെ വിറക് കൊള്ളി പോലെ കത്തിച്ചു കളയാമോ? നമ്മളൊക്കെ ഇപ്പൊ അതാ ചെയ്തുകൊണ്ടിരിക്കണേ. ഇത്ര അമൂല്യമായിട്ടുള്ള മനുഷ്യ ശരീരമാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മള് ഭഗവാനെ അറിയാൻ ശ്രമിക്കാതെ വെറുതെ ഇങ്ങനെ കളയണത് വിറക് പോലെ ആ ചന്ദനമരം കളയണ പോലെയാണ് എന്നാണ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ. അപ്പൊ ഈ പ്രധാനപ്പെട്ട ശ്ലോകം എല്ലാവരും ഒന്ന് അൺമ്യൂട്ട് ചെയ്തിട്ട് ചൊല്ലാമോ? ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം എല്ലാവരും ബൈ ഹാർട്ട് പഠിക്കും വേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വം പ്രപന്നം. ഹരേ കൃഷ്ണ.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഭഗവാനെ ഗുരുവായിട്ട്, ഇതുവരെ ഭഗവാനെ കണ്ടത് സഖാവായിട്ടാണ് അല്ലെ, ഫ്രണ്ടായിട്ടാ കണ്ടിരുന്നേ. ഇപ്പോ ഭഗവാനെ ഗുരു ആയിട്ട് കാണുകയാണ്. ഭഗവാൻ അർജുനനെ ശിഷ്യനായിട്ട് സ്വീകരിക്കുകയാണ്. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും മനസ്സിലാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ദയവായി ഉപദേശം തന്നാലും. 8ാമത്തെ ശ്ലോകം. നഹി പ്രപശ്യാമി മമാപനുദ്യോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാ പത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധവും എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെയുമുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. മതസിദ്ധാന്തങ്ങളും നീതിശാസ്ത്രങ്ങളും ഒക്കെ മുൻനിർത്തിയിട്ട് വാദമുഖങ്ങള് ഉന്നയിക്കുകയാണ് അല്ലെ. എന്നാലും മനസ്സിലായി കൃഷ്ണന്റെ ഭഗവാൻ ഒരു ഗുരുവിന്റെ സഹായം ഇല്ലാതെ ഈ യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാനിൽ ശരണാഗതി ചെയ്തു. അപ്പോ എന്റെ ജ്ഞാനം കൊണ്ടൊന്നും ഇവിടെയുള്ള ഈ പ്രശ്നത്തിന് പരിഹാരമാവില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഒരാൾ ബ്രാഹ്മണനോ ശൂദ്രനോ സന്യാസിയോ ആരാണെങ്കിലും ഈ കൃഷ്ണാവബോധ ശാസ്ത്രത്തില് നിപുണനാണെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു ആളാണ് പരിപൂർണ വിശ്വാസ്യനായിട്ടുള്ള ആത്മീയ ഗുരു. ബ്രാഹ്മണനാവണ്ട, ആര് വേണമെങ്കിൽ ആയിക്കോട്ടെ, ശൂദ്രനായിക്കോട്ടെ, എന്നാൽ കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാണോ ഒരു ഉത്തമ ഗുരുവാവാൻ യോഗ്യൻ തന്നെയാണ് എന്നാണ്. അപ്പോ അതുപോലെ ഈ കൃഷ്ണാവബോധത്തില് ആ ശാസ്ത്രത്തില് നിപുണത സാമർഥ്യം ഇല്ലാത്തവർക്ക് വിശ്വാസനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവാവാൻ സാധിക്കില്ല. ശിഷ്യന്മാരെ സ്വീകരിക്കാനും യോഗ്യത ഉണ്ടാവില്ല എന്നാണ്. സത്കർമ്മ നിപുണോ വിപ്രോ മന്ത്രതന്ത്ര വിശാരദ അവൈഷ്ണവോ ഗുരുർനസ്യാദ് വൈഷ്ണവ സ്വപചോ ഗുരു എന്നാണ്. കൃഷ്ണാവബോധം, ഭഗവാൻ കൃഷ്ണനാണ് എല്ലാം എന്ന് ഉള്ള ഒരു ബോധമില്ലായ്മ, ആ കൃഷ്ണ തത്വങ്ങളിലെ അജ്ഞത ഒക്കെയുള്ള ഒരാൾക്ക് ആ നൈപുണ്യം, ഈ ശാസ്ത്രത്തിലൊക്കെ നൈപുണ്യം ആർജിക്കാത്ത വൈഷ്ണവനല്ലാത്ത വ്യക്തി എത്ര പണ്ഡിതനോ ബ്രാഹ്മണനോ സർവജ്ഞനോ ഒക്കെ ആയിരുന്നാൽ പോലും ആത്മീയ ഗുരുവാകാൻ അയോഗ്യൻ തന്നെയാണെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. മനുഷ്യര് വിവിധ മാർഗങ്ങളിലൂടെ സമാധാനം തേടി അലിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. യഥാർത്ഥ ആനന്ദം നേടണമെങ്കിൽ അവര് ഭഗവാൻ കൃഷ്ണനെ തന്നെ ഭഗവാന്റെ ശാസ്ത്രങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയാൽ മാത്രമേ, ഭഗവാൻ ആരാണ് എന്നറിഞ്ഞാൽ മാത്രമേ അവർക്ക് നിത്യമായിട്ടുള്ള ആനന്ദം, ശാശ്വതമായിട്ടുള്ള സന്തോഷം അവർക്ക് കിട്ടുള്ളൂ. ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട് അല്ലെ, ഈ എത്ര സുഖഭോഗങ്ങളോ ഒന്നും ഉണ്ടായാലും അതിനൊന്നും നമുക്ക് ശാന്തി തരാൻ സാധിക്കില്ല. സമഗ്ര ആധിപത്യം ഈ ഭൂലോകത്തിന്റെ ലഭിച്ചാൽ പോലും ദുഃഖം വിട്ടൊഴിയില്ല. ഇപ്പൊ അർജുനന്റെ സ്ഥിതിയും അതുപോലെ തന്നെയാണ് അല്ലെ. സാമ്പത്തിക അഭിവൃദ്ധി, ലോകാധിപത്യം ഇതൊക്കെ കൈവരാൻ പോവാണ്. യുദ്ധം ചെയ്താൽ മാത്രം മതി. യുദ്ധത്തിന് നിപുണനാണ് അർജുനൻ. പക്ഷെ അർജുനന് ദുഃഖാണ് ഇപ്പൊ വരുന്നത്, സാധിക്കുന്നില്ല. ഒരു ഉയർച്ചയും എനിക്ക് വേണ്ട എന്നാണ് പറയണത്. ഈ പാപം ആർജിച്ചു കഴിഞ്ഞാല് അല്ലെ, പുണ്യങ്ങൾ ഉള്ളിടത്തോളം കാലാണ് മനുഷ്യന് സുഖങ്ങൾ ഉണ്ടാവുള്ളൂ. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന് പറയുന്നുണ്ട്. നമ്മൾ പുണ്യം ചെയ്ത ആ കാലഘട്ടത്തിൽ നമുക്ക് സ്വർഗ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കും. പക്ഷെ അതിന്റെ കഴിയുമ്പോ നമുക്ക് വീണ്ടും പുനർജന്മം ഉണ്ടാവും. അപ്പൊ ദുഃഖങ്ങളെ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കണമെങ്കിൽ അർജുനൻ ചെയ്ത പോലെ സർവാത്മന ശരണം പ്രാപിക്കുക. ആരെ? ഭഗവാൻ കൃഷ്ണനെ. അങ്ങനെ ആശ്രയിക്കുക തന്നെ വേണം. തന്റെ പ്രശ്നങ്ങൾക്ക് വ്യക്തമായിട്ട് പരിഹാരം ഉണ്ടാക്കണം എന്ന് അർജുനൻ കൃഷ്ണനോട് അപേക്ഷിക്കുകയാണ്. അതാണ് കൃഷ്ണാവബോധത്തിന്റെ വഴി.
സഞ്ജയ ഉവാച. വായിക്കണോ മാതാജി? ഹരേ കൃഷ്ണ. വായിക്കൂ. സഞ്ജയ ഉവാച ഏവമുക്താ ഋഷികേശം ഗുഡാകേശ പരം തപ നയോത്സ്യൈതി ഗോവിന്ദ മുക്താ തുഷ്ണീം ബഭൂവഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറയാണ്, ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പോ അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെട്ടു. അതറിയുമ്പോ ധൃതരാഷ്ട്രർക്ക് വലിയ സന്തോഷം തന്നെയാവും അല്ലേ? അപ്പോ പരന്തപ എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ് ശത്രുക്കളെ ജയിക്കണവനാണ് അല്ലെ പരന്തപൻ. അർജുനന്റെ പേര് കേട്ടാൽ തന്നെ ശത്രുക്കളൊക്കെ പേടിച്ച് വിറയ്ക്കും. അപ്പോ കുടുംബാംഗങ്ങളോടുള്ള മമതാബന്ധം കാരണത്താല് കുറച്ചു സമയത്തേക്ക് ദുഃഖത്തിന് അടിമപ്പെടുകയാണ് അർജുനൻ. പക്ഷെ സർവോത്തമ ഗുരുവായിട്ടുള്ള കൃഷ്ണനെ അഭയം പ്രാപിച്ചു അല്ലെ, ശരണാഗതി ചെയ്തു. അപ്പൊ ഏറ്റവും ശിഷ്യനായിട്ട് ഭഗവാൻ അംഗീകരിച്ചു അല്ലെ. അപ്പോ ആ കുടുംബസ്നേഹം മൂലം ഉണ്ടായിട്ടുള്ള മിഥ്യാ വിലാപത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ അർജുനൻ മുക്തനായിക്കോളും. അങ്ങനെ അർജുനൻ ജ്ഞാനം നേടിയിട്ട് യുദ്ധോത്സുകനാവുകയും ചെയ്യും എന്ന് നമുക്ക് ഇവിടുന്ന് മനസ്സിലാവുകയാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വജ. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. എന്താ പറയണേ? ഈ ഉറ്റമിത്രങ്ങളായിട്ടുള്ള ഋഷികേശനെയും ഗുഡാകേശനും, ഋഷികേശൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ, അതായത് ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഗുഡാകേശൻ എന്ന് പറഞ്ഞാൽ അജ്ഞതയും നിദ്ര ഒക്കെ ഒഴിവാക്കിയ ആള്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ സുഹൃത്തുക്കള്. അപ്പോ ഒരാള് സ്വമേധയാ മറ്റേ ആളിന്റെ ശിഷ്യനായി. ഇപ്പൊ സ്നേഹിതൻ മാത്രമല്ല, ശിഷ്യനായി. അങ്ങനെ പിന്നെ അപ്പോഴാണ് മന്ദഹസിച്ചുകൊണ്ട് ഭഗവാൻ പറയണത്, എല്ലാവരുടെയും പ്രഭുവാണ് അല്ലെ, സർവേശ്വരനാണ് അല്ലെ, സർവലോക മഹേശ്വരനാണ് ഭഗവാൻ. അങ്ങനെ ആ ഉന്നത പദത്തിൽ വർത്തിക്കണ ആളാണ്. എന്നാലും ഭക്തന്മാരുടെ ഇഷ്ടാനുസരണം സുഹൃത്താവാനോ മകനാവാനോ കാമുകനാവാനോ ഒക്കെയും ഭഗവാൻ ആ വേഷങ്ങളൊക്കെ സ്വീകരിക്കാൻ സമ്മതാണ് ഭഗവാന്. ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടനെ തന്നെ ഗുരുസ്ഥാനം സ്വീകരിച്ചു. ഇനിയിപ്പോ ആചാര്യൻ ശിഷ്യനോട് പറയണ പോലെ ഗാംഭീര്യത്തോടെ ഇനി പറയാം അല്ലെ. വലിയ ഗുരുവായി. ഗുരു ശിഷ്യന്മാർ തമ്മിലുള്ള ഈ സംവാദം അങ്ങനെ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ചായിരുന്നു. അപ്പോ രണ്ടു കൂട്ടർക്കും അത് ഗുണപ്രദമായി. ഏതെങ്കിലും പ്രത്യേക വ്യക്തിക്കോ സമൂഹത്തിനോ വർഗത്തിനോ വേണ്ടിയല്ല ഭഗവത്ഗീത വചനങ്ങൾ ഉള്ളത്. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. എല്ലാവരും ഈ ജീവിതമാകുന്ന ആ യുദ്ധത്തില് അല്ലെ, യുദ്ധത്തില് വിജയിക്കാൻ അവർക്ക് ഈ ഭഗവത്ഗീതയിലെ എല്ലാ നിർദ്ദേശങ്ങളും ഭഗവാന്റെ സന്ദേശങ്ങളും ഒക്കെ പ്രചോദനകരമാണ്. അടുത്ത ശ്ലോകം. ശ്രീ ഭഗവാനുവാച അശോചാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗദാസൂന ഗദാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഃ. ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ അർജുനന്റെ എല്ലാ അറിവുണ്ട് എന്നുള്ള ഭാവത്തിനെ ഭഗവാൻ ഇവിടെ പൊളിച്ചടുക്കാണ് അല്ലെ. നീ വലിയ ബുദ്ധിമാന്മാരെ പോലെയൊക്കെ നീ സംസാരിക്കണു, എന്നാലോ നിസ്സാര കാര്യങ്ങളെ ചൊല്ലിയിട്ട് ദുഃഖിക്കുകയും ചെയ്യണു. അപ്പോ ബുദ്ധിയുള്ളവരെ എന്താണ്, ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചും അതോ മരിച്ചവരെ കുറിച്ചോ ആരെ കുറിച്ചും ദുഃഖിക്കില്ല എന്ന് അദ്ദേഹത്തിനെ പരോക്ഷമായിട്ട് വിഡ്ഢി എന്ന് വിളിക്കാന്ന് പറയണേ പ്രഭുപാദ് പറയണേ. അപ്പൊ അങ്ങനെ നേരിട്ട് വിളിച്ചില്ല എന്നേ ഉള്ളൂ. നീ ബുദ്ധിയുള്ളവരെ പോലെ സംസാരിച്ചു അല്ലേ, ബുദ്ധിമാനെ പോലെ സംസാരിച്ചു. അതേസമയം അറിവുള്ളവരൊന്നും ദേഹം എന്താണ് ആത്മാവ് എന്താണെന്ന് ഗ്രഹിച്ചിട്ടുള്ളവരൊന്നും ഈ ജീവിക്കുന്നതോ മരിച്ചതോ ആയ ശരീരത്തെ പറ്റി വ്യസനിക്കാറില്ല എന്നാണ്. യഥാർത്ഥ അറിവുള്ള പണ്ഡിതൻ ഒരിക്കലും ദുഃഖിക്കില്ല. എന്തു വന്നാലും സമഭാവനയാണ് അല്ലേ ആൾക്ക്. ഈ പണ്ഡിതൻ, പണ്ഡ എന്ന് പറഞ്ഞ ആത്മാവ് എന്നാണ്. ആ ആത്മാവിന്റെ
നമ്മുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്ന അറിവാണ് പാണ്ഡിത്യം എന്ന് പറഞ്ഞ. ഈശ്വരൻ ആര് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദുഃഖമില്ല. ആ ആളാണ് പണ്ഡിതൻ. അപ്പോ നമ്മുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്നത് ആ ഭഗവത് ജ്ഞാനമാണ്. ആ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ദുഃഖമില്ല നമുക്ക് എന്നാണ് 12ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നത്വേവാഹം ജാതുനാസം നാത്വം നേമേ ജനാധിപ നൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. ഹരേ കൃഷ്ണ മാതാ. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേയില്ല, അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയില്ല. ആത്മാവിനെ കുറിച്ചിട്ടുള്ള ആ പരാവിദ്യ ഭഗവാൻ ഇവിടെ പറയാൻ തുടങ്ങാണ്. പുനർജന്മത്തെ കുറിച്ച് പറയാണ്. വേദങ്ങളില് കഠോപനിഷത്തും ശ്വേതാശ്വേതരോപനിഷത്തും പറയുന്നു, സർവേശ്വരനായ കൃഷ്ണൻ എണ്ണമറ്റ ജീവാത്മാക്കളെ അവരവരുടെ കർമ്മങ്ങൾക്കും അവ ഉളവാക്കുന്ന പ്രതികരണങ്ങൾക്ക് അനുയോജ്യമായ വ്യത്യസ്ത പരിതസ്ഥിതികളിൽ പുലർത്തിപ്പോരുന്നു. ആ സർവേശ്വരൻ തന്നെ തന്റെ സമ്പൂർണ്ണ അംശങ്ങളായി ഓരോ ജീവസത്തയുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുമുണ്ട്. ഉള്ളിലും പുറത്തും ഒരേ പരമപുരുഷനെ കാണാൻ കഴിവുള്ള സാധുജനങ്ങൾക്ക് പരിപൂർണവും ശാശ്വതവുമായ സമാധാനം ലഭിക്കൂ. ഭഗവാൻ ആ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു തരാണ്. മനസ്സ്, നമ്മുടെ മനസ്സ് എന്ന് നമ്മൾ പറയൂല്ലേ, മനസ്സിൽ ഇങ്ങനെയാണ്, മനസ്സ് വിഷമിച്ചു എന്നൊക്കെ പറയൂല്ലേ. ആ മനസ്സിൽ പല പല ചിന്തകൾ വരും. മനസ്സിനപ്പുറത്ത് ഒരു ജീവനുണ്ട്. ഈ ജീവൻ പോയാൽ നമ്മൾ നിശ്ചലായി. തിരമാല കടലിൽ അടങ്ങുന്നത് പോലെയാണ് ചിന്തകളൊക്കെ ഈ ജീവനില് ഈ ലയിച്ചു കിടക്കുന്ന ആ സമയമാണ് സുഷുപ്തി എന്ന് പറയണത്. സ്വയം ലയിച്ചിരിക്കാനായിട്ട് ആ ഭഗവാൻ നമുക്ക് നൽകിയിട്ടുള്ള ഒരു സമ്മാനാണ് ഉറക്കം എന്ന് പറയണത്. അസ്തിത്വത്തിലേക്കുള്ള ഒരു ലയമാണത്. ധ്യാനത്തിലൂടെ നമ്മുടെ ചിന്തകളെയൊക്കെ അടക്കുക, അതാണ് ഈ സമാധി എന്ന് പറയണത്. ഇത് നമ്മള് സ്വാതന്ത്ര്യമായിട്ട് സ്വയം നമ്മൾ ചെയ്ത് ശീലിച്ച് നേടേണ്ടതാണ്. ഇപ്പോ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് അത് ജീവനും ഒക്കെ കൂടി പോകും മറ്റൊരു ശരീരത്തിലേക്ക് എന്നാണ്. അപ്പോ ഈ കഠോപനിഷത്തിൽ പറയുന്നുണ്ട്, നിത്യോ നിത്യാനാം ചേതനാനാം ഏകോ ബഹൂനാം യോ വിദധാതി കാമാൻ തമാത്മസ്ഥം യേനു പശ്യന്ത്യധീരാസ്തേഷാം ശാന്തി ശാശ്വതി നേതരേഷാം. അപ്പോ ഈ അർജുനന് ഭഗവാൻ ഈ നൽകപ്പെട്ട ഈ വൈദിക സത്യം ഉണ്ടല്ലോ, വലിയ പണ്ഡിതന്മാരെന്ന് ഭാവിക്കുക, എന്നാ വളരെ കുറച്ച് മാത്രം അറിയാം. അങ്ങനെയുള്ള എല്ലാ പേർക്കും നൽകുന്ന ഈ ഉപദേശമാണ്. അർജുനനും ഈ യുദ്ധരംഗത്തുള്ള അനേകം രാജാക്കന്മാരും അതുപോലെ എല്ലാവരും ശാശ്വതരായിട്ടുള്ള ജീവവ്യക്തികളാണ് എന്ന് പറയാണ്. അസംഖ്യം ജീവാത്മാക്കളെ ബദ്ധാവസ്ഥയിലും മുക്താവസ്ഥയിലും ഒക്കെയും രക്ഷിച്ചു പോരുന്നത് ഭഗവാനാണ് എന്ന് ഭഗവാൻ ഇവിടെ സ്പഷ്ടാക്കുന്നുണ്ട്. അപ്പോ ഭഗവാൻ എന്ന് പറഞ്ഞാൽ സർവോത്കൃഷ്ടനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനാണ് അല്ലെ, സനാതന സുഹൃത്താണ് ഭഗവാൻ. നമ്മുടെയൊക്കെ എത്ര ജന്മങ്ങൾ നമ്മൾ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഒരു മനുഷ്യ ശരീരത്തിലേക്ക് നമ്മുടെ ജീവാത്മാവ് വന്നത് അറിയില്ല. അനാദി മുതലേ ഭഗവാനാണ് നമ്മുടെ സുഹൃത്ത്. നമ്മളെ ഇടയ്ക്ക് വെച്ച് നമ്മൾ അത് മറന്നുപോയി, ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ആ ബന്ധത്തിനെ മറന്നുപോയി. അതിനാലാണ് നമ്മൾക്ക് ഈ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്, പാപങ്ങൾ ചെയ്യേണ്ടത്, എന്നിട്ട് നമ്മൾ ഈ ജനിമൃതികളില് കിടന്ന് കുരുങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം നമുക്കുണ്ട്. നമ്മൾ ഭഗവത് അംശങ്ങളാണ്, നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ്, നമ്മൾ ആശ്രിതരാണ് ഭഗവാന്റെ എന്നറിഞ്ഞ് നമ്മള് ഭഗവാനിൽ ശരണാഗതി ചെയ്യുക. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ജനിമൃതികൾക്ക് അറുതി വരുത്താൻ സാധിക്കുള്ളൂ. ആ ഉപദേശങ്ങളൊക്കെ ഭഗവാൻ ഇവിടെ തന്നുകൊണ്ടിരിക്കുകയാണ്. മുക്തിക്ക് ശേഷം ജീവാത്മാവ് എന്ത് സംഭവിക്കുന്നു, മായയുടെ മൂടുപടം നീക്കിയിട്ട് അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിക്കും എന്നൊക്കെ ഉള്ള പലതും ഇനി ഭഗവാൻ പോകെ വിവരിച്ചു തരുന്നുണ്ട്. അപ്പൊ ഭഗവാൻ തന്റെ വ്യക്തിത്വത്തിന്റെ ഉണ്മ പലതവണ സമർത്ഥിക്കുകയും അവ്യക്തിഗത ബ്രഹ്മത്തിനും ഉപരിയാണ് തന്റെ നിലയെന്ന് പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭഗവത്ഗീതയിലുടനീളം അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്
തന്റെ ആത്മീയ വ്യക്തിത്വത്തെയാണ് വ്യക്തിഗത രൂപത്തില് ഭഗവാനെ ആ ശ്യാമസുന്ദര രൂപത്തില് ആരാധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് എളുപ്പത്തില് ഭഗവത് പ്രാപ്തി ഉണ്ടാവും. അത് ഭഗവാൻ പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മള് ഇവിടെ ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ളതാണ് നമ്മുടെ ശരീരം. അനശ്വരനായിട്ടുള്ള ഒരു ആത്മാവ് അതിനകത്തുണ്ട്. ഋഷിമാര് ധ്യാനത്തിലൂടെ കണ്ടെത്തിയ അറിവാണത്. ഉപനിഷത്തുക്കളിൽ വിവരിക്കുന്നുണ്ട് അല്ലേ. ഇത് ശ്വേതാശ്വേതരോപനിഷത്തിൽ എന്താ പറഞ്ഞേക്കണേ? ബാലാഗ്ര ശതഭാഗസ്യ ശതഥാ കൽപ്പിതസ്യ ച ഭാഗോ ജീവസ വിജ്ഞയ സ ജാനന്ത്യായ കൽപ്പതേ. അതായത് ഈ ആത്മാവിന്റെ വലിപ്പം തലമുടിയുടെ അറ്റത്തിന്റെ 10,000-ൽ 1 ഭാഗം മാത്രാണ്. അപ്പൊ ആത്മാവിനെ കുറിച്ച് ഇത്രയും സൂക്ഷ്മമായിട്ടുള്ള ആ ആത്മാവിനെ കുറിച്ച് തെളിവ് നൽകാൻ സാധിക്കില്ല. ഇപ്പൊ ഈ സ്നേഹം, വേദന എത്രയുണ്ടെന്ന് തെളിയിക്കാൻ സാധിക്കോ? ഇല്ല. നമ്മുടെ ഋഷീശ്വരന്മാര് അവർക്ക് ലാബറട്ടറി ഒന്നുമില്ല, അവരുടെ ലാബറട്ടറി മനസ്സാണ്. അപ്പൊ ശാസ്ത്രജ്ഞന്മാരുടെ പോലെ ലാബില് നിരീക്ഷണം നടത്തിയിട്ടല്ല. ഇപ്പൊ ഇവിടെ ഓക്സിജൻ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് അല്ലെ? കണ്ടിട്ടില്ല, ശാസ്ത്രജ്ഞര് കണ്ടുപിടിച്ചു അല്ലെ? അപ്പൊ അത് നമ്മൾ വിശ്വസിക്കണു. ഈ കാര്യത്തില് ജീവന്റെ ഒപ്പം മനസ്സും സൂക്ഷ്മ ശരീരവും ഒക്കെ കൂടിയാണ് പുനർജന്മം എടുക്കുന്നത്. അതൊക്കെ ഉണ്ടെന്നും ജീവനെ ആരും കാണണില്ല അല്ലെ? സ്കാൻ ചെയ്താ കാണുമോ? ഇല്ല, കാണില്ല. അപ്പൊ ധ്യാനത്തിലൂടെ നമ്മുടെ ഋഷിമാര് കണ്ടെത്തി അനുഭവിച്ചറിഞ്ഞ ആ സത്യമാണ് ആത്മാവ്. അപ്പൊ ആ ജീവന്റെ, ഏതൊരു ജീവന്റെയും ഫൗണ്ടേഷൻ നോളജ് എന്ന് പറഞ്ഞ ആത്മാവാണ് ഞാൻ എന്നാണ് ഒരു ഗുരു പഠിപ്പിക്കണത്. ഞാൻ സച്ചിദാനന്ദ ആത്മാവാണ്. ഇതാണ് ഒരു ഗുരു പഠിപ്പിക്കുക ആദ്യം തന്നെ. 13ാമത്തെ ശ്ലോകം. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി. ഒരു ധന്യമായിട്ടുള്ള ഒരു ശ്ലോകാണിത്. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമമുണ്ടാവില്ല എന്നാണ്. ആത്മാവ് ഓരോ ജീവസത്തയും ഓരോ വ്യക്തിഗത ജീവാത്മാവാകയാൽ നിമിഷം തോറും ശരീരം രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് കാഴ്ചയിൽ അറിയണില്ല, പക്ഷെ ഒരു 10 വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് ഫോട്ടോസ് എടുത്ത് നോക്കുമ്പോ നമുക്ക് മനസ്സിലാവും അല്ലെ? 10 വർഷം മുമ്പ് ഞാൻ എങ്ങനെയായിരുന്നേ, ഇപ്പൊ എങ്ങനെയായിരിക്കണേ എന്ന് മനസ്സിലാവും. ചിലപ്പോ കുട്ടിയായിട്ട്, യുവാവായിട്ട്, വൃദ്ധനായിട്ട് ഒക്കെ കാണപ്പെടും അല്ലെ മനുഷ്യന്. അങ്ങനെ ആത്മാവ് മാറ്റമില്ല. ആരൊക്കെ എങ്ങനെയൊക്കെ മാറിയാലും രൂപം, ശരീരത്തിന്റെ ആ മാറ്റങ്ങൾ എത്ര ഉണ്ടായാലും ആത്മാവിന് മാറ്റമില്ലാതെ നിലകൊള്ളാൻ സാധിക്കും. ഈ ജീവാത്മാവ് മരണാനന്തരം പുതിയ ഒരു ശരീരം എടുക്കുകയാണ് ചെയ്യണത്. അടുത്ത ജന്മത്തില് അതിന് തീർച്ചയായും ആത്മീയമോ ഭൗതികമോ ആയ മറ്റൊരു ശരീരം കിട്ടും. അങ്ങനെയാവുമ്പോ അത്രയധികം ഉത്കണ്ഠയ്ക്കൊന്നും ഇവിടെ അവകാശമില്ല എന്നാണ്, ഈ വിലപിക്കേണ്ട ആവശ്യമില്ല അർജുന എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെയൊക്കെ വ്യവസ്ഥയെ കുറിച്ചിട്ട് ആ ഒരു പൂർണ്ണമായ അറിവ് നേടിയ ആളെ ധീരൻ അല്ലെങ്കിൽ സമചിത്തതയുള്ള ആള് എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീരത്തിന്റെ പരിണാമങ്ങളെ പറ്റിയിട്ടൊന്നും ഒരു സംഭ്രമവും ഉണ്ടാവില്ല എന്നാണ്. മനുഷ്യ ജന്മം വളരെ ശ്രേഷ്ഠമാണ്. ഭഗവാനെ മനസ്സിലാക്കാൻ മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ. മൃഗങ്ങൾക്ക് മറ്റു പല കഴിവുകളൊക്കെ ഉണ്ടാവും, പക്ഷെ നാമം ജപിക്കാൻ നമ്മുടെ നാവ് കൊണ്ടേ കഴിയുള്ളൂ അല്ലേ? അതുകൊണ്ട് നമ്മള് നിരന്തരം നാമം ജപിക്കുക. ഇതൊരു നല്ല ശ്ലോകാണ്, എല്ലാരും പഠിക്കണം. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. നല്ലൊരു ശ്ലോകാണ്. അടുത്തത് 14ാമത്തെ ശ്ലോകം. ഒരാൾ വായിക്കൂട്ടോ. ഹരേ കൃഷ്ണ.
മാത്രസ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യം അസ്താം തിദിക്ഷ ഭാരത നിദിക്ഷ ഭാരത. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. താം തിദിക്ഷയാണ് ഇവിടെ പറഞ്ഞേക്കണേ. അസ്വസ്ഥനാകാതെ സഹിക്കുക എല്ലാത്തിനെയും. വൈദിക നിയമം അനുസരിച്ചിട്ട് മഞ്ഞുകാലത്തും പ്രാതസ്നാനം ചെയ്യണം. അതുപോലെ കുടുംബിനികള് വേനൽക്കാലത്തും പാചകം ചെയ്യണം. അടുക്കളയിൽ ചൂടാണ് എന്ന് പറഞ്ഞിട്ട് പറ്റില്ല, അല്ലെ? അതുപോലെ ഈ ക്ഷണികങ്ങളായിട്ടുള്ള സുഖം ദുഃഖം അതിന്റെയൊക്കെ വരവും പോക്കും ഈ മഞ്ഞുകാലം വരിക വേനൽക്കാലം വരിക എന്നുള്ളതൊക്കെ പോലെയുള്ള അതിന്റെ ഗതിവിഗതികൾ പോലെയുള്ളൂ. അപ്പോ ഇന്ദ്രിയാനുഭൂതികൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്താതെ ഇന്ദ്രിയാനുഭൂതികൾക്ക് ശ്രദ്ധ കൊടുക്കാതെ ഭഗവാനിലേക്ക് ശ്രദ്ധ, ഇന്ദ്രിയ ആസക്തി അല്ല, നമുക്ക് ഭഗവാനിലാണ് ആസക്തി വേണ്ടത്. ഇന്ദ്രിയ സുഖങ്ങൾ പലതും ചുറ്റും ഉണ്ടാവും, പക്ഷെ അതൊന്നും അല്ല നമ്മള് ശ്രദ്ധിക്കേണ്ടത്. ഭഗവാനിലാണ് ആസക്തി വേണ്ടത്, ഭഗവാനെ കിട്ടാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അപ്പോ ഏത് പരിതസ്ഥിതിയിലും അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. തന്റെ കർത്തവ്യ നിർവഹണത്തിനിടയിൽ ഉണ്ടാകുന്ന ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും സഹിക്കാൻ പഠിക്കണം ഒരാൾ. അങ്ങനെയാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത് നമുക്ക്. അതുപോലെ യുദ്ധം ചെയ്യാവുന്നത് ക്ഷത്രിയരുടെ ധർമ്മമാണ്. സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ യുദ്ധം ചെയ്യേണ്ടി വന്നാലും തന്റെ നിയത കർമ്മങ്ങളിൽ നിന്ന് വ്യതിചലിക്കാൻ പാടില്ല. എന്റെ സ്വധർമ്മം അതാണ്, അതുകൊണ്ട് അധാർമികരായവരോട് യുദ്ധം ചെയ്യാം എന്ന് തന്നെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അർജുനനെ സംബോധന ചെയ്യാൻ ഇവിടെ 2 പേരുകള് ഇവിടെ പറഞ്ഞു, കൗന്ദേയ എന്ന്. അത് മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്നുള്ള പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തിനെയും സൂചിപ്പിക്കുകയാണ്. ഏതു വിധത്തിലായാലും മഹനീയമായിട്ടുള്ള പാരമ്പര്യമാണ് നിനക്കുള്ളത് അർജുന. ആ മഹനീയ പൈതൃകം ശരിയായിട്ടുള്ള കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം നിനക്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് യുദ്ധത്തിൽ നിന്ന് നീ പിന്മാറരുത് എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ. 15ാമത്തെ ശ്ലോകം. കൃഷ്ണ യം ഹീനാവദയന്തേതി പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോ അമൃതത്തായ കൽപ്പതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ നരോത്തമ, അർജുനനെ വിളിച്ചതാണ്. സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം വിവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ക്ഷണിക സുഖങ്ങളെ സഹിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞു, അല്ലെ? മഞ്ഞുകാലം ആവട്ടെ വേനൽക്കാലം ആവട്ടെ നമ്മുടെ കർത്തവ്യത്തിൽ നിന്ന് നമ്മൾ പിന്മാറരുത്, ചെയ്യുക തന്നെ വേണം. ഈ ശരീരത്തില് ഒക്കെ വ്യാപിച്ചിരിക്കണ ആത്മാവാണ്, അതിന് നാശമില്ല എന്നിങ്ങനെ തുടരെ തുടരെ ഭഗവാൻ പറഞ്ഞ് നമ്മളെ ഇനി ഉറപ്പിക്കുന്നുണ്ട് നമ്മുടെ ഉള്ളില്. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയണേ, 16ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. അസദോ വിദ്യതേ ഭാവോ നാഭാവോ അഭാവോ വിദ്യതേ സദാ ഉഭയോരപി ദൃഷ്ടാന്ത സ്വന്നയോസ്തത്വദർശിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇല്ലാത്തതായ ഒന്നിന്, ഇല്ലാത്തതെന്ന് വെച്ചാൽ ഈ ഭൗതിക ശരീരം ഒരു മാക്സിമം ഒരു 100 വർഷത്തേക്കേ ഉള്ളൂ അല്ലേ മനുഷ്യന് ഭൗതിക ശരീരം. ആ ഒന്ന് നിലനിൽപ്പില്ല. സനാതനമായത് ഇത് ആത്മാവ്, അതിന് നാശവുമില്ല. അപ്പൊ അതാ പറയുന്നത്, നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദാ. അത് ഇല്ലാത്തതിന് ഉണ്മയില്ല, ഉണ്മയുള്ളതിന് ഇല്ലായ്മയുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇല്ലാത്തതായ ഒന്നിന് നിലനിൽപ്പില്ല, സനാതനമായത് അതിന് നാശവുമില്ല. തത്വദർശികള് ഇത് കണ്ടറിഞ്ഞവരാണ്. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിനു ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പൊ ജഡവസ്തുക്കളിലുള്ള നമ്മുടെ ശ്രദ്ധ മാറണം, ശാശ്വതമായതിനെ നമ്മൾ അറിയണം, ആശ്രയിക്കണം എന്നാണ്. ഋഷികള് ധ്യാന തപസ്സുകളിലൂടെ കണ്ടെത്തിയ അറിവ്
അല്ലേ? ആത്മാവ് എന്നുള്ളത് തെളിവ് നൽകാൻ പറ്റില്ല. അതുപോലെ ആ മനസ്സ്, ആ തത്വദർശികള് ആ മനസ്സിൽ കണ്ടറിഞ്ഞ ആ രഹസ്യം ആയിട്ടുള്ള അറിവാണ് അത്, അല്ലെ? ആത്മാവ്, അനശ്വരനായിട്ടുള്ള ആത്മാവ് എന്നുള്ളത്. മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്ന ഈ ശരീരം അത് ശാശ്വതമല്ല. വ്യത്യസ്തങ്ങളായിട്ടുള്ള സെല്ലുകളുടെ പ്രവർത്തനങ്ങളാലും പ്രതിപ്രവർത്തനങ്ങളാലും ഓരോ നിമിഷവും മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് പ്രത്യക്ഷത്തിൽ അറിയുന്നില്ലെങ്കിലും അങ്ങനെയാണ് നമുക്ക് വളർച്ചയും വാർദ്ധക്യവും ഒക്കെ ഉണ്ടാവുന്നത്. ആത്മാവോ ശരീരത്തിന്റെയും മനസ്സിന്റെയും ഒക്കെ മാറ്റങ്ങളെ അതിജീവിച്ചിട്ടാണ് ശാശ്വതമായിട്ട് നിലകൊള്ളുന്നത്. അജ്ഞാനത്തിന് അടിമപ്പെട്ടിട്ട് പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. ഉപദേശം മ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ ആ കൃഷ്ണനും സർവേശ്വരനായ കൃഷ്ണനും ആ ജീവാത്മാക്കളും ആ തമ്മിലുള്ള ആ ബന്ധം ഉണ്ടല്ലോ, അത് പൂർണ്ണത്തിനും അംശത്തിനും തമ്മിലുള്ള അന്യോന്യ ബന്ധം പോലെയാണ്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്ന ആള് ആ ഭഗവാന്റെ ആ പരമോന്നത അവസ്ഥ മനസ്സിലാക്കും. ഭഗവാനാണ് സർവജ്ഞൻ എന്ന് നമുക്ക് മനസ്സിലാവും. 17ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ജഗന്നാഥ പ്രഭു വായിക്കട്ടെ. ജഗന്നാഥ വായിച്ചോ. അവിനാശീതു തത്വിത്തി യേന സർവമിദം തദം വിനാശമവ്യയസ്യാസ്യ ന കച്ചിത് കർത്തുമർഹതി. ഹരേ കൃഷ്ണ. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഭഗവാന്റെ ഉപദേശങ്ങൾ തുടർന്നാണ്. ശരീരത്തിലെങ്ങും വ്യാപൃതനായിട്ടുള്ള ആത്മാവിന്റെ യഥാർത്ഥ സ്വഭാവത്തെ വർണ്ണിക്കുന്നതാണ് ഈ ശ്ലോകം. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്നത് എന്തെന്ന് ഏതൊരാൾക്കും അറിയാം. ബോധം അഥവാ പ്രജ്ഞയാണത്. ദേഹത്തിന്റെ ഒരു ഭാഗത്തോ എല്ലായിടത്തുമോ ഉള്ള വേദനകളെയോ സുഖാനുഭൂതികളെയോ പറ്റി എല്ലാവരും ബോധവാന്മാരാണ്. ബോധത്തിന്റെ വ്യാപ്തി ഒരാളുടെ ശരീരത്തിൽ ഒതുങ്ങി നിൽക്കുന്നു. എനിക്ക് വേദന എടുക്കുന്നു എന്നുള്ളത് മറ്റൊരാൾക്ക് വേദനിക്കില്ല, അല്ലെ? ഒരാളുടെ ശരീരത്തിൽ ഏശുന്ന വേദനയോ സുഖമോ മറ്റൊരാൾക്ക് അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് ഓരോ ശരീരവും ഓരോ ജീവാത്മാവിന്റെ മൂർത്തിമത് ഭാവമാണ്. ആ ആത്മാവ് കുടികൊള്ളുന്ന ആ ശരീരത്തില് അതിന് മാത്രാണ് വേദനയോ സുഖമോ സ്നേഹമോ എന്താണെങ്കിലും ഉണ്ടാവുള്ളൂ. മറ്റവർക്ക് അത് ഉണ്ടാവില്ല. ആ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായിട്ടുള്ള അവബോധം. ഓരോ വ്യക്തിയും സെപ്പറേറ്റ് ആണ് എന്ന്. അപ്പോ നമ്മൾ പറഞ്ഞു, ഒരു മുടിനാരിന്റെ ആറ്റത്തിന്റെ 10,000-ൽ ഒരു അംശം മാത്രാണ് ജീവാത്മാവിന് വലിപ്പമുള്ളൂ. ബാലാഗ്ര ശതഭാഗസ്യ ശതഥോ കൽപ്പിതസ്യ ച ഭാഗോ ജീവസവിജ്ഞേയ സചാനന്ദ്യായ കൽപ്പതേ. അതുപോലെ തന്നെ വേറൊരു ശ്ലോകമാണ് പറയണത്. കേശാഗ്ര ശതഭാഗസ്യ ശതാംശസ്യാദ്യശാത്മക ജീവ സൂക്ഷ്മ സ്വരൂപോയം സംഖ്യാതീതോ ഹി ചിത്കണ. മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരു അംശം മാത്രം വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മാ കണങ്ങളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അവ നിരവധി ഉണ്ട് താനും. ഭൗതിക ശരീരത്തിന്റെ അടിസ്ഥാന തത്വമാണ് ഈ ചെറിയ ആത്മസ്ഫുലിംഗം. ഔഷധത്തിന്റെ വീര്യം ശരീരത്തിൽ വ്യാപിക്കുന്നത് പോലെ ഈ ആത്മീയ സ്ഫുലിംഗത്തിന്റെ പ്രഭാവം ശരീരത്തിൽ എല്ലായിടത്തും എത്തിച്ചേരുന്നു. ആത്മാവിന്റെ ഈ പ്രഭാവം അവബോധമായിട്ട് ശരീരത്തിൽ എങ്ങും അനുഭവപ്പെടുന്നു. ഇത് ആത്മാവിന്റെ സാന്നിധ്യത്തെ കുറിക്കുന്നു. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല. ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ. അടുത്തത് വായിച്ചോളൂ. പ്രഭു വായിച്ചോളൂ. പ്രഭു. ഓക്കെ മാതാജി. അന്തവന്തായി മേ ദേഹ നിത്യസ്യോക്ത ശരീരണഃ അനാശിനോ പ്രമേയസ്യ തസ്മാദ്യുദ്ധസ്യ ഭാരത. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. ആത്മാവിനെ ആർക്കും നശിപ്പിക്കാനാവില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഭൗതിക ദേഹത്തിന് നാശം സ്വാഭാവികമാണ്. അത് പെട്ടെന്ന് സംഭവിച്ചേക്കാം, 100 കൊല്ലങ്ങൾക്ക് ശേഷമാവാൻ ചിലപ്പോ. സമയത്തിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നശിക്കുക തന്നെ ചെയ്യും. അതിനെ നിലനിർത്തുക എന്നേക്കുമായിട്ട് സാധിക്കില്ല. ജീവാത്മാവിനെ ഹിംസിക്കാനോ ദേഹത്തെ എത്ര കാലം വേണമെങ്കിലും നിലനിർത്താനോ സാധ്യമല്ലാത്ത സ്ഥിതിക്ക് വിലാപം കൊണ്ട് ഫലമില്ല എന്നാണ്. ഭഗവത് അംശവും അണുമാത്രനുമായിട്ടുള്ള ജീവാത്മാവിന് തന്റെ കർമ്മം അനുസരിച്ചാണ് ഭൗതിക ശരീരം ലഭിക്കുന്നത്. അതുകൊണ്ട് ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്ന കർമ്മങ്ങൾ നിറവേറ്റിയേ മതിയാവൂ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്വധർമ്മം ഉണ്ടാവും അല്ലേ? ഒരു കുടുംബിനിക്ക് ഒരു കുടുംബിനിയുടെ ധർമ്മം, ഒരു ഗൃഹനാഥന് അതിന്റെ ധർമ്മം, അങ്ങനെ ഓരോരുത്തർക്കും ഉണ്ട്. ഈ ക്ഷത്രിയനായിട്ടുള്ള അർജുനനിപ്പോ ശത്രുക്കളെ യുദ്ധം ചെയ്യണം ശത്രുക്കളോട്. ഓരോരുത്തരും അവരവരുടെ സ്വധർമ്മം ചെയ്യുക തന്നെ വേണം, അല്ലാതെ വിലപിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ജീവാത്മാവിന്റെ ആ കർമ്മം അനുസരിച്ചാണ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ശരീരവും ചുറ്റുപാടുകളും ഒക്കെ ഉള്ളത്. അതിന്റെ അനുസരിച്ച് നമ്മള് സ്വധർമ്മം ഭംഗിയായിട്ട് നിർവഹിക്കുക തന്നെ വേണം എന്നാണ്. ഈ ജീവാത്മാവിനെ ആവരണം ചെയ്തിട്ട് ചലിക്കണ വായു പഞ്ചകം ഉണ്ടെന്നാണ് പറയണേ. വ്യത്യസ്തമായിട്ടുള്ള ആസന മുറകളുടെ സഹായത്താൽ നിയന്ത്രിക്കുക, അതാണ് ഈ ഹഠയോഗം. ചില യോഗികളൊക്കെ ഉണ്ട് അല്ലേ, ഹഠയോഗം ചെയ്യും. ഭൗതികമായ ഒരു നേട്ടത്തിനും വേണ്ടി അല്ല അവര് ഈ യോഗം ചെയ്യുന്നത്. ഭൗതിക അന്തരീക്ഷത്തിലെ കുരുക്കുകളിൽ നിന്ന് അണുമാത്രനായിട്ടുള്ള ആത്മാവിനെ മോചിപ്പിക്കുക എന്നതാണ്. അപ്പൊ അവർക്ക് ഈ ഹഠയോഗത്തിലൂടെ അവര് ഈ പ്രാണനെ ഇങ്ങനെ ഉയർത്തി കൊണ്ടുവന്നിട്ട് അതിനെ മോചിപ്പിക്കാൻ അവർക്ക് സാധിക്കും. അവർക്ക് ആഗ്രഹിക്കുന്ന സമയത്ത് ഹഠയോഗം പഠിച്ച യോഗികൾക്ക് സാധിക്കും എന്നാണ്. ആത്മാവിനെ മോചിപ്പിക്കും അവര് ഈ ശരീരത്തിൽ നിന്നും. ഹരേ കൃഷ്ണ. ജീവാത്മാവ് വിട്ടുപോയാൽ ഉടനെ ഈ ശരീരം ജീർണിക്കാൻ തുടങ്ങും അല്ലേ? നമുക്കറിയാം. അതിനെ നിലനിർത്തി പോരുന്നത് ജീവാത്മാവാണ്. ഈ ഭൗതിക ശരീരത്തിന് പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ല. ഈ ആത്മാവ് പോയാൽ പിന്നെ അതിനെ കൊണ്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. 19ാമത്തെ ശ്ലോകം വായിക്കട്ടെ മാതി? വായിക്കൂ. യായേനം വേത്തി ഹന്താരം യൈചേനം മാന്യദേഹതം ഉപോതോന വിജാനീതോ നായം ഹന്തിന ഹന്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. ദേഹമാണ് ഞാൻ എന്ന് കരുതുന്ന അജ്ഞാനിയുടെ അഭിപ്രായമാണ് അല്ലെ ഇത്. കൊല്ലപ്പെടും, ആത്മാവ് കൊല്ലപ്പെടും എന്നൊക്കെ. അത് ജീവനുള്ള ശരീരത്തിൽ മാരകായുധങ്ങൾ ഏറ്റാലും അതിൽ കുടികൊള്ളുന്ന ആത്മാവ് മരിക്കുന്നില്ല. ഭൗതികമായ ആയുധങ്ങൾ കൊണ്ട് ഹിംസിക്കാൻ കഴിയാത്തത്രയ്ക്ക് സൂക്ഷ്മമാണ് ജീവാത്മാവ്. തുടർന്നുള്ള ആ ശ്ലോകങ്ങളിലൊക്കെ അത് വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പോ ജീവാത്മാവ് അവധ്യനാണ്, വധിക്കാൻ സാധിക്കില്ല. കൊന്നതായി കരുതുന്നതോ ഈ ശരീരത്തിനെ മാത്രാണ്. ശാരീരിക ഹിംസയെ പ്രോത്സാഹിപ്പിക്കുകയല്ല ഇവിടെ ചെയ്യുന്നത്. പക്ഷേ ഒന്നിനെയും ഹിംസിക്കരുത് എന്ന് തന്നെയാണ്. പക്ഷെ ഈ ജീവൻ കൊല്ലപ്പെടുകയില്ല എന്നാണ് ഇവിടെ പറയണത്. അത് വിചാരിച്ച് അർജുനൻ എല്ലാം ഹിംസയിൽ വ്യാപരിച്ച്, ഹിംസ ഇഷ്ടമില്ല അർജുനന്. അതുകൊണ്ടാണ് അർജുനൻ പിന്മാറാൻ ഉദ്ദേശിക്കണത്. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. ന ജായതേ മൃത്യേ വാ കദാചി ന്യായം ഭൂത്വാ ഭവിതാ വന ഭൂയഃ അജോ നിത്യഃ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഹരേ കൃഷ്ണ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ആത്മാവ് നിത്യനാണ്, മാറ്റമില്ലാത്തതാണ് എന്ന് വീണ്ടും വീണ്ടും അടുത്ത 3 ശ്ലോകങ്ങളിലും കൂടി ഭഗവാൻ അത് പറയുന്നുണ്ട്. നമ്മുടെ ബുദ്ധിയില് പതിയാൻ വേണ്ടിയിട്ടാണ്
അപ്പൊ സത്യത്തിനെ അറിഞ്ഞ ജ്ഞാനി എന്ത് പറയണേന്ന് ഇവിടെ കാണാം. അപ്പൊ പല രീതിയിലായിട്ട് പറയാണ് നമ്മുടെ ബുദ്ധിയില് ഉറച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. ശരീരം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഉണ്ട് ഈ ആത്മാവ്. ആത്മാവില് ഉണ്ടായി മറയുന്ന ഒരു ഭ്രമമാണ് ശരീരം എന്ന് വേണമെങ്കിലും കരുതാം. പരമപുരുഷന്റെ സൂക്ഷ്മാണ് പ്രായങ്ങളായ ആത്മാക്കൾ ഗുണങ്ങളിൽ പരമാത്മാവിനെ പോലെയാണ്. ശരീരത്തിനെന്ന പോലെ അതിന് മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ആത്മാവ് കൂടസ്ഥൻ, സ്ഥിരൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. 6 വിധം മാറ്റങ്ങൾക്ക് അധീനമാണ് നമ്മുടെ ശരീരം. അത് അമ്മയുടെ ഉദരത്തിൽ ജന്മമെടുക്കുന്നു. കുറച്ചു ദിവസങ്ങൾ അവിടെ കഴിച്ചു കൂട്ടിയ ശേഷം ഭൂമിയിൽ ജനിക്കുന്നു, വളരുന്നു, ചിലതെല്ലാം ചെയ്യുന്നു, ക്ഷയിക്കുന്നു, കാലയവനികൾക്കുള്ളിൽ മറയുന്നു. എന്നാലോ ആത്മാവാകട്ടെ ഇത്തരം മാറ്റങ്ങൾക്ക് വിധേയനല്ല, ജനിക്കുന്നതുമില്ല. ആത്മാവ് ഒരു ശരീരം കൈക്കൊള്ളുന്നത് കൊണ്ട് ആ ശരീരമാണ് പിറക്കുന്നത്. ഇവിടെ ജനിക്കുന്നതും മരിക്കുന്നതും ആത്മാവല്ല. ജനനമുള്ളത് എന്തിനും മരണമുണ്ട്. ആത്മാവിന് ജനനമില്ലാത്തതിനാൽ ഭൂതം, ഭാവി, വർത്തമാനം എന്നീ കാലഭേദങ്ങളുമില്ല. ശാശ്വതനും ആദിമനുമാണ് ആത്മാവ്. അതിന്റെ ഉത്പത്തി എന്താണെന്ന് ചരിത്രത്തിന് അറിഞ്ഞുകൂടാ. ദേഹാവബോധത്താൽ ആത്മാവിന്റെ ജനനാദികളെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുന്നു. ശരീരത്തിന് എന്ന പോലെ ആത്മാവിനും ഒരിക്കലും വാർദ്ധക്യം ബാധിക്കില്ല. അപ്പോ യൗവനത്തിൽ ഉണ്ടായിരുന്ന അതേ ആവേശം എല്ലാ കാലത്തും ഉണ്ടാവും. ശരീരത്തിന് ഉണ്ടാകുന്ന ആ മാറ്റങ്ങളൊന്നും ആത്മാവിനെ ബാധിക്കില്ല. ഏതെങ്കിലും ഭൗതിക വസ്തുവിനെ പോലെയോ ഒരു പടുമരം പിന്നെ ക്ഷയിക്കും, അതുപോലെ ഒന്നും ആത്മാവിന് ക്ഷയം ഉണ്ടാവില്ല. ആത്മാവിന് മക്കളുണ്ടോ? അതൊന്നുമില്ല. ആത്മാവ് ക്ഷയിക്കണില്ല, സന്താനങ്ങൾ ഉണ്ടാവണില്ല, അല്ലെ? ആത്മാവിന്റെ സാന്നിധ്യം കൊണ്ടാണ് ശരീരം വളരണത്. എങ്കിലും ആത്മാവിന് ഉപോത്പന്നങ്ങളില്ല, ആത്മാവിന് മാറ്റവുമില്ല. അതുകൊണ്ട് എന്തൊക്കെ പരിണാമം ശരീരത്തിനുണ്ടായാലും ആത്മാവിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ആത്മാക്കള് 2 വിധം ഉണ്ട് എന്നാണ്. ഇപ്പോ അണുവായതും വിഭുവായതും. അണുമാത്രനായതും മഹത്തായ വിഭുവായതും കഠോപനിഷത്തില് പറഞ്ഞിട്ടുണ്ട്. അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മാസ്യ ജന്തോർ നിഹിതോ ഗുഹായാം തമക്രതു പശ്യതി വീതശോകോ ധാതു പ്രസാദാൻ മഹിമാനമാത്മന. പരമാത്മാവും അണുമാത്രനായിട്ടുള്ള ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയ അന്തർഭാഗത്ത് കുടികൊള്ളുന്നു. ഹൃദയ ഗുഹയില് എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പൊ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ശോകങ്ങളും അകറ്റിക്കഴിഞ്ഞ ആ വ്യക്തിക്ക് മാത്രമേ ഭഗവാന്റെ കാരുണ്യത്താൽ ആത്മാവിന്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിയൂ. അപ്പൊ നമ്മള് ഭൗതിക ആസക്തികളൊക്കെ കുറയ്ക്കണം. എന്നിട്ട് ഭഗവാനിലേക്ക് നമ്മൾ ശ്രദ്ധ വരണം. അപ്പോഴാണ് നമുക്ക് ആ ആത്മാവിന്റെ മഹത്വം മനസ്സിലാവുള്ളൂ, ഭഗവാന്റെ മഹത്വം മനസ്സിലാവുള്ളൂ. സർവേശ്വരനായിട്ടുള്ള സർവലോക മഹേശ്വരൻ, സർവജ്ഞനായിട്ടുള്ള ഭഗവാന്റെ അംശമായിട്ടുള്ള നമുക്കും ആ ഭഗവാന്റേതായിട്ടുള്ള ആ ദൈവിക ഗുണങ്ങളെല്ലാം നമ്മളിലുണ്ട്. അതൊന്ന് പ്രബലമാക്കണം നമ്മള്. അതാണ് നമ്മളിപ്പോ മറന്നു കിടക്കണത്. അപ്പോ കൃഷ്ണന്റെ വിശ്വാസ്യനായിട്ടുള്ള ഒരു പ്രതിനിധിയാല് ഉദ്ബുദ്ധനാകേണ്ടിയിരിക്കണു നമ്മളും. ഇപ്പൊ ഭഗവാനില് അഭയം പ്രാപിച്ചു അല്ലെ അർജുനൻ, ശരണാഗതി ചെയ്തു. അതുപോലെ നമ്മളും ഒരു വിശ്വാസ്യനായിട്ടുള്ള ആത്മീയ ഗുരുവിന്റെ ശരണാഗതി ചെയ്യണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി എല്ലാവരും അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?